കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഒന്ന് രണ്ട് കമന്റുകൾ വായിച്ചു. വളരെ വളരെ സന്തോഷം തോന്നി. അങ്ങനെ ഒരു വീക്ഷണം വെച്ച് പുലർത്തുന്നവരുമുണ്ട് എന്ന്. അതിലൊരാളാണ് നമ്മുടെ സിനിമാ നടൻ മോഹൻലാലിൻ്റെ മകൻ പ്രണവ്. അദ്ദേഹം ചില സിനിമയിൽ അഭിനയിക്കുകയോ സിനിമയുമായി ബന്ധപ്പെട്ട മേജർ വർക്ക് കഴിയുമ്പോൾ നേരെ ഹിമാലയത്തിലേക്ക് പോകും അത്രയും. അവിടെ അദ്ദേഹത്തിന് ആരോ ഗുരുവുണ്ട്, അതൊന്നും ആർക്കും അറിഞ്ഞുകൂടാ. കുറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ടേ വരുള്ളൂ. അതുപോലെ അടുത്ത കാലത്ത് കേട്ടതാണ്, പണ്ടത്തെ അനുഭവമാണോ പണ്ട് പറഞ്ഞതാണോ അടുത്ത കാലത്ത് പറഞ്ഞതാണോ, രജനീകാന്ത്. രജനീകാന്ത് കുറേയധികം കാര്യങ്ങൾ ചെയ്ത് ക്ഷീണിക്കുമ്പോൾ നേരെ ഹിമാലയത്തിലേക്ക് പോകും എന്ന് കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന് ഒരു ഗുരുവുണ്ട്, അവിടെ കുറേ നേരം ഇരുന്ന് അദ്ദേഹത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ട് തിരിച്ചു വരും. ഇതൊക്കെ ആരുടെയും നിർദ്ദേശം കൊണ്ടല്ല, സ്വയം എടുക്കുന്ന തീരുമാനമാണ്. അങ്ങനെ ഒരു ഒരു വലിയ എക്സ്പ്ലനേഷൻ അത് കഴിഞ്ഞ ദിവസം ജോർജ് കുളങ്ങര, സന്തോഷ് ജോർജ് കുളങ്ങര, സഫാരി സഫാരി എന്ന അദ്ദേഹത്തിൻ്റെ ജീവസ്പന്ദനമായിട്ടുള്ള പരിപാടി ടി വിയിലൊക്കെ വരുമ്പോൾ, ശരിക്കും നമ്മൾ നമ്മളെവിടെയെങ്കിലൊക്കെ പോകുമ്പോഴത്തേക്കും എന്തെല്ലാം കാണുന്നു, കേൾക്കുന്നു, അനുഭവിക്കുന്നു, അത് ജോർജ് കുളങ്ങരയുടെ വിവരണത്തിൽ നമുക്ക് കാണാനും കേൾക്കാനും അറിയാനും സാധിക്കും. അതിൽ ധാരാളം കാര്യങ്ങളും സന്തോഷത്തിൻ്റെ പരമകാഷ്ഠയിൽ എത്തിക്കുന്നതുണ്ട്, ദുഃഖത്തിൻ്റെ പരമകാഷ്ഠയിൽ എത്തിക്കുന്നതൊക്കെ ഉണ്ട്. ഒരു മനുഷ്യൻ ഒരു പക്ഷെ ഇത്രയും അധികം യാത്ര ചെയ്തിട്ട് ഇങ്ങനെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, ഒരു ഒരു ബിസിനസ്സായിരിക്കാം, മിഷനായിരിക്കാം, ത്യാഗമായിരിക്കാം, പക്ഷേ അതിലുള്ളത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും രോമാഞ്ചം ഉണ്ടാകുന്നൊരവസ്ഥയാണ്. വളരെ ഗംഭീരമായിട്ടുള്ളൊരു പരിപാടിയാണ്. അദ്ദേഹം, ഞാൻ ഇന്നലെ കണ്ട അദ്ദേഹത്തിൻ്റെ ഇതിൽ, അദ്ദേഹം പറയുന്നത് ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും നിലനിൽക്കുന്നത് കുറേ നിയമസംഹിതകളിലാണ് ജനങ്ങൾ പെരുമാറുന്നത്. അദ്ദേഹം പറയാത്തൊരു കാര്യം ഒരു മിനിറ്റിനൊക്കെ പറയാം. പണ്ട് കുറേ കാലങ്ങൾക്ക് മുമ്പ് ന്യൂയോർക്കിലെ കറണ്ട് പോയി, പവർ പോയി, അതിശക്തമായ മഴയിലോ കൊടുങ്കാറ്റ് എന്തൊക്കെയോ അടിച്ചിട്ട് പോയി. ഒരുപക്ഷെ ന്യൂയോർക്കിൻ്റെ ചരിത്രത്തിൽ അങ്ങനെ ഒന്ന് സംഭവിക്കുന്നത് ആദ്യമായിട്ടാണ്. അങ്ങനെ ആ പവർ പോയി, അത് ശരിയാക്കാൻ ഏതാണ്ട് അര മുക്കാൽ മണിക്കൂർ വേണ്ടി വന്നു എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്. ആ ആ അര മുക്കാൽ മണിക്കൂർ കൊണ്ട് ന്യൂയോർക്കിലെ ജനങ്ങൾ വൈകുന്നേരം രാത്രി ഇരുട്ടിൽ സാധിക്കുന്ന എല്ലാ കടകളിലും കയറിയിട്ട് എന്തെല്ലാം അവിടെ നിന്ന് കട്ടെടുക്കാൻ പറ്റുമോ, കൈക്കലാക്കാൻ പറ്റുമോ, അതും കൊണ്ട് അവർ ഓടി നടന്നു. മിക്കവാറും തുറന്നു വെച്ചിരുന്ന കടകളെല്ലാം കാലിയായി, ജനങ്ങൾ ഒരു നിയന്ത്രണവും ഇല്ലാതെ അതെല്ലാം എടുത്തുകൊണ്ട് പോയിരുന്നു. ഇത് ഞാനിപ്പോൾ ഞാൻ ചേർത്ത് പറഞ്ഞതാണ്. അതായത് മനുഷ്യർ ഡിസിപ്ലിൻഡ് ആകാൻ, കൾച്ചേർഡ് ആകാൻ, അല്ലെങ്കിൽ ഒബീഡിയൻ്റ് ആകാൻ, അല്ലെങ്കിൽ നെഗറ്റീവുകൾ പ്രദർശിപ്പിക്കാതിരിക്കാനായിട്ട് കമ്പൽഡ് ആണ്, കമ്പൽഡ് ആണ്. അല്ലെങ്കിൽ പോലീസ് ആക്ഷൻ വരും, നിയമത്തിൻ്റെ ആക്ഷൻ വരും, ശിക്ഷിക്കപ്പെടും, ജയിലിൽ കിടക്കേണ്ടി വരും, എന്തെങ്കിലുമൊക്കെ വരും എന്നുള്ളത് കൊണ്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. അദ്ദേഹം പറയുന്നു ഈ നിയമവ്യവസ്ഥയാണ് ലോകത്തിലെ ജനങ്ങളെ നിയന്ത്രിക്കുന്നത്. അടുത്ത അദ്ദേഹത്തിൻ്റെ വരിയാണ്, ഏതാണ്ട് കേരളത്തിലെ നിയമവ്യവസ്ഥകൾ തന്നെയാണ് ഇത്രയും അധികമൊക്കെ ജനജീവിതം ഇങ്ങനെ കൊണ്ടുപോകുന്നത്. കുറേയൊക്കെ സൗത്ത് ഇന്ത്യയിലും അങ്ങനെ തന്നെയാണ്. പക്ഷെ നോർത്ത് ഇന്ത്യയിലേക്ക് കടന്നാൽ ഈ സിസ്റ്റം കാര്യമായിട്ടൊന്ന് മാറുന്നു. നമ്മൾ ഹിമാലയത്തിൻ്റെയും അടുത്തേക്ക് പോകുന്നതിനനുസരിച്ച് നിയമവ്യവസ്ഥകളും പോലീസും കോടതിയും ശിക്ഷാ നടപടികളുടെ ഭയവും ഇതൊന്നുമല്ല മനുഷ്യനെ നിയന്ത്രിക്കുന്നത്, മറിച്ച് അകത്ത് നിന്ന് വരുന്നൊരു ചൈതന്യം. ഇനി അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെ അനുഭവം, ഹരിദ്വാറിൽ ഇറങ്ങിക്കഴിയുമ്പോൾ അദ്ദേഹം പിന്നെ ആ പ്രദേശത്തുള്ള ആളായി അങ്ങോട്ട് മാറുകയാണ്. ഒരു കാവിമുണ്ട്, ഒരു ഷർട്ട്, ഒരു കാവി തലപ്പാവ് കിട്ടിയാൽ ആ മനുഷ്യൻ പിന്നെ എന്ത് ചെയ്യുകയാണെങ്കിലും, ജോർജ് കുളങ്ങരയുടെ വരികളാണ്, ജോർജ് കുളങ്ങരയെക്കുറിച്ച് തന്നെ പറയുകയാണ്, ഞാൻ എന്ത് ചെയ്യുകയാണെങ്കിലും
ഞാൻ എൻ്റെ അകത്തു നിന്നുള്ള നിയന്ത്രണത്തിലൂടെയാണ് ചെയ്യുന്നത്. പുറത്തു നിന്നുള്ള ഒരാളുടെ ഭയം കൊണ്ടല്ല ഞാൻ ചെയ്യുന്നത്. പോലീസ് പിടിക്കും, ജനങ്ങൾ തല്ലും, അല്ലെങ്കിൽ അസാൻമാർഗിക കാര്യങ്ങൾ, അതുപോലെ തന്നെ തിന്മകളെ, കള്ളത്തരങ്ങളെ, ചതി, വഞ്ചന എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പുറത്തു നിന്നുള്ളവർ എന്നെ കൈകാര്യം ചെയ്യും എന്നുള്ള ഭീതിയല്ല, ഉള്ളിൽ നിന്ന് തന്നെയാണ് ഇതെല്ലാം. ഇതാണ് ഭാരതീയ സംസ്കാരം. ഇത് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ ഹരിദ്വാറിൽ നിന്ന് അങ്ങോട്ട് പോകണം, ഹിമാലയ താഴ്വരയിലേക്ക്. ജനങ്ങളെ കാണുമ്പോൾ ചിലപ്പോൾ വൃത്തിയില്ലായിരിക്കാം, പ്രാകൃതരായിരിക്കാം, കാണുമ്പോഴത്തേക്ക് പ്രത്യേക രീതിയിലുണ്ടാവും, പക്ഷെ സെൽഫ് ഡിസിപ്ലിൻ. ഇത് പുറത്തു നിന്നുള്ള ഒരു ശക്തിയുടെയും നിയന്ത്രണമില്ലാതെ അകത്തു നിന്നുള്ള ശക്തി കൊണ്ട് ആ ഉജ്ജ്വലമായിട്ടുള്ള ആ ചൈതന്യം ആസ്വദിക്കണമെങ്കിൽ, ഭാരതീയ സംസ്കാരത്തിൻ്റെ മഹത്വം ആസ്വദിക്കണമെങ്കിൽ, ഭാരതീയത എന്താണെന്ന് അറിയണമെങ്കിൽ അവരിൽ ഒരാളായിട്ട് ആ വേഷത്തിൽ ഇറങ്ങി നടക്കുക. നിങ്ങളെ ആരും ശ്രദ്ധിക്കുന്നുമില്ല. എന്നിട്ട് അദ്ദേഹം പറയുന്ന വരിയുണ്ട്, പതിനായിരക്കണക്കിന് വ്യക്തികളാണ് ഹരിദ്വാറിലെ ആ ഗംഗാ തടത്തിൽ കുളിക്കുന്നത്. അതിൽ പ്രായമായവരുണ്ട്, ചെറുപ്പക്കാരുണ്ട്, യുവതികളുണ്ട്, സ്ത്രീകൾ, പുരുഷന്മാർ, യുവാക്കൾ എല്ലാവരും ഉണ്ട്. അവരെ ഗംഗയിൽ കുളിച്ച് അവർ കയറി വരുമ്പോൾ നനഞ്ഞ മുണ്ടിൽ ശരീരത്തിനകത്തുള്ളത് എന്തെല്ലാം പുറത്തേക്ക് കാണുമോ അതെല്ലാം അവിടെ കാണുന്നുണ്ട്. പക്ഷെ ഒരു മനുഷ്യൻ, ഒരു യുവാവ്, ഒരു വ്യക്തി പോലും ഇതൊന്നും ബോധേടല്ല. അവർ വരുന്നു, ഗംഗയിൽ കുളിക്കുന്നു. ആ കുളി കഴിഞ്ഞ് സന്തോഷത്തോടുകൂടി അവിടെ ആരെങ്കിലും ചിലപ്പോൾ പൂജ നടത്തുന്നുണ്ടാവും, അവിടെ ഇരിക്കും. ചിലപ്പോൾ കുളി കഴിഞ്ഞ് പാക്കറ്റിൽ കൊണ്ടുവന്നിരിക്കുന്ന ഭക്ഷണം കഴിക്കും, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ വേസ്റ്റ് പേപ്പർ അവരുടെ കയ്യിൽ തന്നെ ഇടും. അവിടെ ചെറിയ ചെറിയ അമ്പലങ്ങളുണ്ട്, അത് കാണും. ഒരാളും നിങ്ങളെ നിയന്ത്രിക്കാനില്ല. ഒരു പോലീസും ഇല്ല, ഒരു പട്ടാളവും ഇല്ല, ഒരു CBI ഇല്ല, ആരുമില്ലാതെ സ്വയം നിയന്ത്രിക്കുന്ന ആ സമുജ്വലമായിട്ടുള്ള കണ്ടീഷൻ ഒന്ന് കാണണം. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, കുറേ നേരം പറയുന്നുണ്ട്, ശരിക്കും എൻ്റെ രോമം എഴുന്നേറ്റ് നിന്നു. ഞാൻ ഇനി തിരിച്ചൊരു റിക്വസ്റ്റ് നിങ്ങൾക്ക് വയ്ക്കാം. ജീവിതത്തിൽ കൊറോണയൊക്കെ കഴിഞ്ഞ് ഞാൻ ഒരു 5 പ്രാവശ്യം എങ്കിലും ഹരിദ്വാറിലും ഋഷികേശിലും പോയിട്ടോട്ടെ. ഋഷികേശിൽ ഇൻ്റർനാഷണൽ ആയുർവേദ സെമിനാറ് നടത്തുന്നതിൽ ക്ലാസ് എടുക്കാനും ബാക്കിയുള്ള കാര്യങ്ങൾക്കും വേണ്ടിയിട്ടാണ് പോയിരിക്കുന്നത്. അതൊരു അനുഭൂതിയുടെ പരമകാഷ്ഠയാണ്. ഒരു 80% ഫോറിനേഴ്സാണ്. ഏത് തട്ടുകടയിൽ നിങ്ങൾക്ക് ചായ കിട്ടും, നിങ്ങൾക്ക് ആവശ്യമുള്ള ഭക്ഷണം കിട്ടും, കുറേയൊക്കെ ക്ലീൻ ആൻഡ് നീറ്റാണ്, ആശ്രമങ്ങൾ ഇഷ്ടംമാതിരിയുണ്ട്, എവിടെ വേണമെങ്കിലും താമസിക്കാം, ക്ഷമിക്കവാറും അവർ ഭക്ഷണം തരും, ആരും ആരെയും കുറിച്ച് ബോധയുടല്ല, വളരെ ഗംഭീരം. പിന്നെ അതനുസരിച്ചിട്ട് 200 രൂപയോ 100 രൂപയോ കൊടുത്തിട്ടുള്ള മുറികൾ വേണമെങ്കിൽ അതും ആശ്രമങ്ങളിൽ കിട്ടും. ഒരു സന്യാസി നിങ്ങളെ ബോധയുടല്ല, നിങ്ങളും ഒരു സന്യാസിയും ബോധയുടല്ല, ഒന്നും ആരും ആരെയും ബോധയുടല്ല. അതൊരു ഗംഗാപ്രവാഹമാണ്. നിങ്ങളുടെ അടുത്ത് ഗോപാലകൃഷ്ണൻ തൊഴുകയോടെ റിക്വസ്റ്റ് ചെയ്യുന്നു, ഈ കൊറോണയൊക്കെ കഴിഞ്ഞ് നിങ്ങൾ ഹരിദ്വാറിൽ പോകണം, ചുമ്മാ നടക്കണം, ഭ്രാന്തനെ പോലെ. ഈ ജോർജ് കുളങ്ങര പറഞ്ഞ മാതിരി വടക്കുന്നാഥൻ എന്ന സിനിമയിൽ അങ്ങനെ മോഹൻലാൽ നടക്കുന്നുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. ആ വടക്കുന്നാഥ ഗംഗേ എന്ന് പറയുന്ന പാട്ട് പാടുന്ന സമയത്ത് അത് ആ അനുഭൂതിയാണ്. ജോർജ് കുളങ്ങര അത് കൃത്യമായിട്ട് പറഞ്ഞു, ആ അനുഭൂതിയാണ്. അവിടെ നിന്നൊരു ഓട്ടോ എടുത്തു കഴിഞ്ഞാൽ ഋഷികേശിലേക്ക് പോകാം, 50 രൂപയോ 60 രൂപയോ 70 രൂപയോ ഉണ്ടാവും. അതിനകത്തുള്ളവർ പലരെയും കൂടി ചേർത്തിട്ടാണ് ഓട്ടോ പോകുന്നത്. റോഡ് സൈഡിൽ കാണണം, എല്ലാം ഒരു പ്രത്യേകതയാണ്. ഇതൊരു ബുദ്ധിമുട്ടും ഇല്ല. ഹരിദ്വാർ വരെ ട്രെയിനുണ്ട്, പിന്നെ അപ്പുറത്ത് ഡെഹ്റാഡൂണിൽ ഇറങ്ങാനുള്ള ഫ്ലൈറ്റ് വേണമെങ്കിൽ അങ്ങനെയുണ്ട്. കോസ്റ്റ്ലി അല്ല, അവിടെ പോയാലും കോസ്റ്റ്ലി അല്ല, ഭക്ഷണവും കോസ്റ്റ്ലി അല്ല, താമസവും കോസ്റ്റ്ലി അല്ല, പക്ഷെ അനുഭൂതിയാണ്. വളരെ പ്രായമാകാത്ത അച്ഛനമ്മമാർ മക്കളുടെ കൂട്ടത്തിൽ പോകണം. അച്ഛനമ്മമാർ ഒന്നും സംസാരിക്കില്ല, അനുഭൂതിയുടെ തലത്തിൽ നിൽക്കാം. നിങ്ങൾക്ക് അവിടെ എല്ലാം കിട്ടും. അവിടെ പോയി അത് കഴിഞ്ഞിട്ട് പിന്നെ എവിടെ വേണമെങ്കിലും പോവാം. ഋഷികേശിൽ നിന്ന് പിന്നെ 4 ഫോർ ലൈൻ ഇതാണ് റോഡുകളാണ്, എവിടെ വേണമെങ്കിലും പോവാം. യഥാർത്ഥത്തിൽ ഒരു വലിയ അനുഭൂതിയാണ് എനിക്കത്. ആ ജോർജ് കുളങ്ങര, ഞാൻ കാവി മുണ്ട്, ഒരു കാവി മുണ്ട് കൊടുത്ത്, ഒരു ഷർട്ട് ഇട്ട്, തലപ്പാവ് ഒരു കാവി ഇട്ടിട്ട് ഞാൻ അങ്ങോട്ട് ഇറങ്ങുക. ഞാൻ എന്തിട്ടിരിക്കുന്നത് എന്നുള്ളതൊന്നും ആരും ബോധേടല്ല. ഞാൻ ഗംഗയിൽ കുളിക്കുന്നുണ്ടോ, ഞാൻ അണ്ടർവെയർ ഇട്ടാണോ കുളിക്കുന്നത്, ഒന്നുമില്ലാതെയാണോ കുളിക്കുന്നത്, ഇതൊന്നും ഒരു മനുഷ്യന് ബോധേടല്ലാത്ത
ഒരു ഭാരതീയ സംസ്കാരത്തിൻ്റെ അന്തക്കരണത്തിൽ നിന്ന് വരുന്ന നിർദ്ദേശം കൊണ്ട് മുമ്പോട്ട് പോകുന്ന ഒരു ലോകം കാണണമെങ്കിൽ അവിടെ കാണണം. ഇതാണ് ജോർജ് കുളങ്ങര പറഞ്ഞതിൻ്റെ സംക്ഷിപ്തം. വളരെ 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 സന്തോഷം തോന്നിയ ഒരു ഒരു എക്സ്പ്ലനേഷനാണ് ഭാരതത്തെക്കുറിച്ച്, എൻ്റെ നമ്മുടെ ഭാരതത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ അനുഭൂതി തലത്തിലുള്ള വിവരണം.